സോഷ്യൽ മീഡിയ ജേർണലിസ്റ്റുകൾ വന്നതിൽ പിന്നെ സിനിമാ നടന്മാർക്കാണ് സ്വകാര്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ലൈക്കിനും വ്യൂസിനും കാശിനും വേണ്ടി സിനിമാ നടന്മാരെ പറ്റി എന്തും പഠിച്ചു വിടാമെന്നാണ് ഈ പുതു സോഷ്യൽ മീഡിയ ജേർണലിസ്റ്റുകളുടെ ഭാവം അങ്ങനെയൊരു വാർത്തയാണ് ഈയിടെ വിവാഹതയാകാൻ പോകുന്ന വരലക്ഷ്മി ശരത് കുമാറിനെ ചൊടിപ്പിച്ചിരിക്കുന്നത് വരലക്ഷ്മി ശരത് കുമാർ വിവാഹതയാകുന്നു എന്ന വാർത്ത ഒരാഴ്ചയ്ക്ക് മുൻപാണ് വന്നത് മുംബൈ സ്വദേശിയായ ആർട്ട് ഗാലറിസ്റ്റ് നിക്കോളായ് സത്യദേവാണ് വരൻ ഇരുവരുടെയും വിവാഹ നിശ്ചയം അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ മുംബൈയിലാണ് നടന്നത് ഇതിൻ്റെ ചിത്രങ്ങൾ വരലക്ഷ്മി തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു അതുകണ്ട് ദേണ്ട വരുന്നു വരനെക്കുറിച്ച് കുത്തിപ്പൊക്കിയ പുതിയ കണ്ടുപിടുത്തങ്ങളുമായി തമിഴ് മാധ്യമങ്ങൾ നിക്കോളായി സത്യദേവിൻ്റെ രണ്ടാമത്തെ വിവാഹമാണിതെന്നും സച്ചിദേവ് കവിത എന്ന മോഡലിനെ നേരത്തെ വിവാഹം കഴിച്ചിട്ടുണ്ടെന്നും അവർ രണ്ടായിരത്തി പത്തിൽ മിസ്സിസ് ഗ്ലഡാക്സ് പട്ടം നേടിയ മോഡലാണെന്നും അവർക്ക് പതിനഞ്ച് വയസ്സുള്ള ഒരു മകളുണ്ടെന്നും ഈ കുട്ടി ഒരു വെയ്റ്റ് ലിഫ്റ്റർ കൂടിയാണെന്നുമാണ് പുതിയ റിപ്പോർട്ടേഴ്സ് പറയുന്നത് ഒപ്പം വരലക്ഷ്മിയുടെ പഴയകാല ഗോസിപ്പുകളും കുത്തിപ്പോക്കി ഇതുമായി ബന്ധപ്പെടുത്തി ലൈക്സും കമൻറ്റും ഷെയറും വാങ്ങിക്കൂട്ടുകയാണ് മനുഷ്യത്വം ഒട്ടും തീണ്ടാത്ത സോഷ്യൽ മീഡിയ മാമ ജേണലിസ്റ്റുകൾ എന്നാൽ വരലക്ഷ്മിയോ കുടുംബമോ ഇതിനോട് പ്രതികരിച്ചിരുന്നില്ല എന്നാൽ പുതിയ ഇൻസ്റ്റാ സ്റ്റോറിയിലൂടെ ഇത്തരത്തിൽ വാർത്ത നൽകുന്ന മാധ്യമങ്ങൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് വരലക്ഷ്മി പഴയ ഫേക്ക് ന്യൂസുകളല്ലാതെ നമ്മുടെ ഏറെ കഴിവുള്ള മാധ്യമങ്ങൾക്ക് വേറെ അറിയുന്നതിൽ സങ്കടമുണ്ട് ന്യൂസ് സൈറ്റുകളെന്ന് അവകാശപ്പെടുന്ന സ്ഥാപനങ്ങൾ നടത്തുന്ന പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരോടാണ് നിങ്ങൾ എപ്പോഴാണ് യഥാർത്ഥ ജേർണലിസം നടത്തുക താരങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ കൊടുക്കുന്ന ദയവായി അവസാനിപ്പിക്കണം ഞങ്ങൾ അഭിനേതാക്കൾ അഭിനയിക്കുന്നു കാണികളെ രസിപ്പിക്കുന്നു ആ പണി ഞങ്ങൾ ചെയ്യുന്നു നിങ്ങളുടെ പണി നിങ്ങളെടുക്കൂ വേറെ ആയിരം വിഷയങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി കാത്തിരിക്കുന്നു എൻ്റെ നിശബ്ദത എൻ്റെ ബലഹീനതയായി കാണരുത് മാനനഷ്ടക്കേസും ട്രെൻഡിംഗ് ആകും വ്യാജവാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിർത്തുക എന്നിട്ട് ജേർണലിസം എന്ന ജോലിയെ അഭിമാനമുള്ളതാക്കൂ വരലക്ഷ്മി തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിലെഴുതി